Hello everyone. New Literatures in English Tenzin Tsundue When It Rains in Dharmasala എന്നുള്ള പോമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ബിഫോർ ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് വെക്കുക. വെൻ ഇറ്റ് റെയിൻസ് ഇൻ ധർമ്മശാല, ടെൻസിൻ സുണ്ടെ ആണ് ഈ ഒരു പോം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസ് എ ടിബറ്റൻ റെഫ്യൂജി ആൻഡ് ആക്ടിവിസ്റ്റ് and a poet who has emerged as the voice of Tibet's exiled community through his writings and activism. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു ടിബറ്റൻ റെഫ്യൂജിയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മദർ കൺട്രി എന്ന് പറയുന്നത് ടിബറ്റാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാരൻസ് അവിടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് പോവുകയും പിന്നീട് ഒരു ഇന്ത്യൻ ഐഡൻറ്റിറ്റി ആയിരുന്നു ഓദറിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലായിട്ടുള്ള ഒരു ടിബറ്റൻ റെഫ്യൂജിയാണ് അദ്ദേഹം ആൻഡ് ആക്ടിവിസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഈ ടിബറ്റിൽ എക്സൈൽഡ് ആയിട്ടുള്ള നാട് കടത്തപ്പെട്ട ടിബറ്റൻ എക്സൈൽഡ് കമ്മ്യൂണിറ്റിയുടെ അവരുടെ വോയിസായിട്ട് എമർജ് ചെയ്ത് വന്നിട്ടുള്ള ഒരു പോയറ്റാണ് ഈ ഒരു പോയറ്റ്. കാരണം അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്സിലും പിന്നെ അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഒരു ടിബറ്റൻ റെഫ്യൂജി ആൻഡ് ആക്ടിവിസ്റ്റ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്. 1915 ടിബറ്റിനെ ചൈന ഒക്യുപ്പൈ ചെയ്യുകയും അവിടെ ഒരുപാട് പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റും ഒക്കെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ 1959 സുണ്ടയുടെ പാരൻസ് അവിടെ നിന്ന് കൺട്രിയിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിന്നീട് ഒരു റെഫ്യൂജി ആയിട്ട് ജീവിക്കേണ്ടി വന്നത്. ഒരു ടിബറ്റൻ റെഫ്യൂജീസ് ഇൻ ഇന്ത്യ ആയിട്ടായിരുന്നു അദ്ദേഹം അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ടെമ്പററി ക്യാമ്പ്സ്, ധർമ്മശാലയിലെ ഷെൽട്ടറുകളിലൊക്കെ. അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്ങിൽ കൂടെ അദ്ദേഹത്തിൻ്റെ though is inseparable from his activism, intensely reflect the transnational crisis-ridden history of migrant life. മൈഗ്രൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്ത് പോയി താമസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ വർക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മേജർ വർക്ക്സ് എന്ന് പറയുന്നത് ക്രോസിംഗ് ദ ബോർഡർ, കോര, ഷംഷുക് എന്നുള്ളതൊക്കെയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മൈ കൈൻഡ് ഓഫ് എക്സൈൽ എന്ന് പറയുന്ന വർക്കിന് ഔട്ട്ലുക്ക് പിക്കാഡോർ അവാർഡ് ഫോർ നോൺ ഫിക്ഷൻ 2001 ലഭിച്ചിട്ടുണ്ട്. അതറിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഒരു വെൻ ഇറ്റ് റെയിൻസ് ഇൻ ധർമ്മശാല എന്നുള്ള പോയം. ദ റെയിൻ ഈസ് എ സ്ട്രോങ് ഇമേജ് സജസ്റ്റീവ് ഓഫ് ദ ഹീഡ്ലെസ് ആൻഡ് അൺഡിസേണിംഗ് അപ്രോച്ച് ഓഫ് ദ വേൾഡ് ടുവാർഡ് ദ സ്മോൾ കൺട്രി ഇൻ ഫ്ലഡ്. 3 months കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ, അത് ധർമ്മശാലയിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു മഴയുടെ സമയത്തുള്ള ഇൻസിഡൻസ് ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ റെയിൻ എന്നുള്ളത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇമേജാണ്. സജസ്റ്റീവ് ഓഫ് ദ ഹീഡ്ലെസ് ആൻഡ് അൺഡിസേണിങ് അപ്രോച്ച് ഓഫ് ദ വേൾഡ് ടുവാർഡ് ദ സ്മോൾ കൺട്രി ഇൻ ദ ഫ്ലഡ്. ഒരു വെള്ളപ്പൊക്കം നിൽക്കുന്ന ആ ഒരു സമയത്ത്, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു കൺട്രി, സ്മോൾ കൺട്രീനോട് കാണിക്കുന്ന ഒരു ലോകം മുഴുവൻ അവർ എത്രത്തോളം ശ്രദ്ധയില്ലാതെയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥലം ആരും ശ്രദ്ധിക്കുന്നില്ല അവിടെ ഫ്ലഡ് ഉണ്ടായത്, കാരണം ചെറിയൊരു സ്ഥലമാണ്. ആ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ അദ്ദേഹം പറയുന്നത്. ദ ടിൻ റൂഫ്ഡ് ഐലാൻഡ് നാഷൻ ദാറ്റ് ബിക്കംസ് ദ ഷെൽട്ടർ ടു ദ റെഫ്യൂജീസ് ഓൺലി യെറ്റ് അനദർ ഡൈലാപ്പിഡേറ്റഡ് റെസിഡ്യൂ ഓഫ് ദ ബ്രിട്ടീഷ് രാജ്. ഇനി അവിടെ റെഫ്യൂജീസായിട്ട് വന്നിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ആ ഒരു ടിൻ റൂഫ്ഡ് ആയിട്ടുള്ള ആ ഒരു സ്ഥലം, അതായത് ടിൻ റൂഫ്ഡ് ഐലാൻഡ് നേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുള്ള ഒരു ബിൽഡിങ് മാത്രമാണ്. പിന്നെ ഈ ഒരു പോയത്തിൻ്റെ ക്ലോസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ പോയറ്റ് ക്രൈസ് ഔട്ട് ദാറ്റ് ഹി കനോട്ട് ക്രൈ എനിമോർ ആസ് ഹിസ് ടിയേഴ്സ് മേ ഫ്ലഡ് ഹിസ് ആൾറെഡി ഫ്ലഡഡ് റൂം ഈസ് എ ബ്രില്യൻറ്റ് ടേക്ക് ഓൺ ഹോപ്പ്ലെസ് ഡെഡ് എൻഡ്സ് ദാറ്റ് പൊളിറ്റിക്കൽ ക്രൈസിസ് ലീഡ്സ് ഓർഡിനറി ലീവ്സ് ടു. അപ്പോൾ അതിൻ്റെ എൻഡിങ്ങിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി ഇതിൽ കൂടുതൽ തനിക്ക് കരയാൻ പറ്റില്ല എന്നുള്ളത്. കാരണം എന്താണ്, ഓൾറെഡി ഫ്ലഡായിട്ടുള്ള തൻ്റെ റൂമിൽ താൻ കരയുകയാണെങ്കിൽ ഒന്നുകൂടി ഫ്ലഡിൻ്റെ അളവ് കൂടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു അവസാനിക്കുന്നത്. അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ക്രൈസിസ് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം എത്തരത്തിലുള്ള ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഡെഡ് എൻഡിലേക്കാണ് എത്തിച്ചു കൊടുക്കുന്നത്, ഒരു ഡെഡ് എൻഡിലേക്കാണ് എത്തിച്ചു കൊടുക്കുന്നത് എന്നുള്ള ആ ഒരു സിമ്പൽ അതാണ് അവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. When it rains in Dharmasala. When it rains in Dharmasala, raindrops wear boxing gloves. Thousands of them come crashing down and beat my room. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ധർമ്മശാലയിൽ അദ്ദേഹം ഒരു റെഫ്യൂജി ക്യാമ്പ് അല്ലെങ്കിൽ റെഫ്യൂജി ഷെൽട്ടറിലാണ് അദ്ദേഹം താമസിക്കുന്നത്.
തുടർച്ചയായിട്ട് 3 മാസമാണ് അവിടെ നല്ല ശക്തമായിട്ടുള്ള മഴ ഉണ്ടായതും അവിടെ ഫ്ലഡ് ആയിരുന്നു, ഒരു അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം അപ്പത്തെ ആ ഒരു അനുഭവമാണ് ഇതിൽ അദ്ദേഹം പറയുന്നത്. ധർമ്മശാലയിൽ മഴ പെയ്യുന്ന സമയത്ത് റെയിൻ ഡ്രോപ്പുകൾ ബോക്സിംഗ് ഗ്ലൗസുകൾ ധരിച്ചിട്ട്, ആയിരക്കണക്കിന് റെയിൻ ഡ്രോപ്പുകൾ ബോക്സിംഗ് ഗ്ലൗസുകൾ ധരിച്ചിട്ട് തൻ്റെ റൂം ക്രാഷ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ക്രാഷിങ് ഡൗൺ ആൻഡ് ബീറ്റ് മൈ റൂം, തൻ്റെ റൂമിൽ വന്ന് ഇടിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. കാരണം ഓൾറെഡി ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു റൂമാണ്, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ആണത്. അപ്പോൾ ആ ഒരു മഴത്തുള്ളി, സ്ട്രോങ് ആയിട്ടുള്ള മഴ പെയ്യുന്ന സമയത്ത് അത് റെയിൻ ഡ്രോപ്സ് ബോക്സിംഗ് ഗ്ലൗസ് ധരിച്ചുകൊണ്ട് വന്നിട്ട് ആയിരക്കണക്കിന് മഴത്തുള്ളികൾ തൻ്റെ റൂം ക്രാഷ് ചെയ്യുകയാണ് എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. അണ്ടർ ഇറ്റ്സ് ടിൻ റൂഫ് മൈ റൂം ക്രൈസ് ഫ്രം ഇൻസൈഡ് ആൻഡ് വെറ്റ്സ് മൈ ബെഡ് മൈ പേപ്പേഴ്സ്. അപ്പോൾ ആ ഒരു ടിന്നിൻ്റെ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള റൂമാണ് ആ ഒരു റൂമിൻ്റെ ആ ഒരു റൂഫ്. അപ്പോൾ ആ ഒരു റൂഫിൻ്റെ താഴെയാണ് അദ്ദേഹത്തിൻ്റെ റൂമുള്ളത്. അതായത് ആ ഒരു ബിൽഡിംഗ് ഷെഡ് എന്ന് പറയുമ്പോൾ ഷീറ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ടിൻ ഷീറ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഷെഡാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഷെൽട്ടറാണ്. അപ്പോൾ ആ ഒരു റൂഫിന് താഴെയുള്ള അദ്ദേഹത്തിൻ്റെ റൂം ഈ ഒരു മഴ കാരണം ക്രൈസ് ഫ്രം ഇൻസൈഡ്, കരയുകയാണ്. ആൻഡ് വെറ്റ്സ് മൈ ബെഡ് മൈ പേപ്പേഴ്സ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചോർന്നൊലിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കിടക്കയും അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം എഴുതുന്ന പേപ്പേഴ്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ മുഴുവൻ നനഞ്ഞിട്ടുണ്ടായിരുന്നു. സംടൈംസ് ദ ക്ലെവർ റെയിൻസ് കംസ് ഫ്രം ബിഹൈൻഡ് മൈ റൂം, ദ ട്രെച്ചറസ് വാൾസ് ലിഫ്റ്റ് ദെയർ ഹീൽസ് ആൻഡ് ആലോ എ സ്മോൾ ഫ്ലഡ് ഇൻ ടു മൈ റൂം. പിന്നെ അതേപോലെ ചില സമയത്ത് ഈ ഒരു മഴ വരുന്നത് റൂമിൻ്റെ ബാക്കിൽ നിന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു ഷെഡ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ വാളിൻ്റെ അടിയിൽ കൂടെയൊക്കെ ദ ട്രെച്ചറസ് വാൾസ് ലിഫ്റ്റ് ദെയർ ഹീൽസ് ആൻഡ് ആലോ എ സ്മോൾ ഫ്ലഡ് ഇൻ ടു മൈ റൂം എന്നാണ്. ചുമരുകൾ അതെന്താണ്, അതിൻ്റെ ഹീലുകൾ പൊക്കി കൊടുത്തിട്ട് ചെറിയൊരു വെള്ളപ്പൊക്കം തന്നെ എൻ്റെ റൂമിലേക്ക് ആലോ ചെയ്യുന്നുണ്ടെന്ന്. അതായത് അവർ താമസിക്കുന്നത് ഒരു ഷെഡിലാണ്. അപ്പോൾ നിലത്ത് കൂടെ എന്ന് പറഞ്ഞിട്ട്, ഷെഡ് എന്ന് പറയുമ്പോൾ ഷീറ്റ് കൊണ്ടുള്ള അത്തരത്തിലുള്ള ഷെഡ് ആയതുകൊണ്ട് തന്നെ വെള്ളത്തിനെ പുറത്ത് നിന്ന് അകത്തേക്ക് കയറുന്നത് തടയാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അടിയിൽ കൂടെയൊക്കെ വെള്ളം കടന്നു വരും. അതാണ് ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സംടൈംസ് ദ ക്ലെവർ റെയിൻ കംസ് ഫ്രം ബിഹൈൻഡ് മൈ റൂം, ദ ട്രെച്ചറസ് വാൾസ് ലിഫ്റ്റ് ദെയർ ഹീൽസ് ആൻഡ് ആലോ എ സ്മോൾ ഫ്ലഡ് ഇൻ ടു മൈ റൂംസ്. അത്തരത്തിൽ വെള്ളം കയറി വന്നിട്ട് റൂമിൻ്റെ അകത്തൊരു ചെറിയ വെള്ളപ്പൊക്കം ആവാറുണ്ട്. ഐ സിറ്റ് ഓൺ മൈ ഐലാൻഡ് നാഷൻ ബെഡ് ആൻഡ് വാച്ച് മൈ കൺട്രി ഇൻ ഫ്ലഡ്. നോട്ട്സ് ഓൺ ഫ്രീഡം, മെമ്മോയ്സ് ഓഫ് മൈ പ്രിസൺ ഡേയ്സ്, ലെറ്റേഴ്സ് ഫ്രം കോളേജ് ഫ്രണ്ട്സ്, ക്രംസ് of bread and Maggie noodles rise brightly to the surface like a sudden recovery of a forgotten memory. അപ്പം അദ്ദേഹം ആ ഒരു ഐലാൻഡ് നാഷൻ ബെഡ്, അതായത് വെള്ളം വന്നിട്ട് ബെഡും അദ്ദേഹത്തിൻ്റെ റൂം, അല്ലെങ്കിൽ അദ്ദേഹം കിടക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഐലാൻഡ് എന്ന് പറയുമ്പോൾ 4 സൈഡിലും വെള്ളമായിരിക്കും. അതുപോലെ 4 സൈഡിലും വെള്ളമായിട്ട് അതിൻ്റെ മേലെ ബെഡ് കിടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഐലാൻഡ് നാഷൻ ബെഡ് എന്ന് പറയുന്നത്. ആ ഒരു ബെഡിന്മേൽ അദ്ദേഹം ഇരുന്നിട്ട് തൻ്റെ രാജ്യം ഇങ്ങനെ ഫ്ലഡിലാവുന്നത് അദ്ദേഹം കാണാറുണ്ട്. അതായത് 3 മന്ത്സിൻ്റെ മഴ കാരണം എല്ലായിടത്തും ഫ്ലഡായിട്ടുണ്ടായിരുന്നു ഒരു ധർമ്മശാലയിൽ. അപ്പോൾ ആ ഒരു സമയത്ത് നോട്ട്സ് ഓൺ ഫ്രീഡം, അദ്ദേഹത്തിൻ്റെ റൂമിലുള്ള സാധനങ്ങളാണ് നോട്ട്സ് ഓൺ ഫ്രീഡം. തൻ്റെ ഒരു കൺട്രിക്ക് ഫ്രീഡം കിട്ടണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. തൻ്റെ കൺട്രി ആയിട്ടുള്ള ടിബറ്റിന് ഫ്രീഡം കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം കുറിച്ച സംഭവങ്ങൾ, അല്ലെങ്കിൽ മെമ്മോയേഴ്സ് ഓഫ് മൈ പ്രിസൺ ഡേയ്സ്, അദ്ദേഹം ഈ ഒരു ആൻറ്റി ചൈന ക്യാമ്പയിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹത്തിനെ 16 തവണ ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രിസൺ ഡേയ്സിലെ മെമ്മോയേഴ്സ്, പിന്നെ അദ്ദേഹത്തിൻ്റെ ലെറ്റേഴ്സ് ഫ്രം കോളേജ് ഫ്രണ്ട്സ്, പിന്നെ ക്രംസ് ഓഫ് ബ്രെഡിൻ്റെ ക്രംസ്, പിന്നെ അദ്ദേഹം കഴിക്കാൻ വേണ്ടി വെക്കുന്ന മാഗി നൂഡിൽസ്, ഈ വക സംഭവങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ റൂമിൽ ഉണ്ടായിരുന്നത്. അതൊക്കെ വെള്ളം വന്നത് കാരണം തന്നെ റൈസ് ബ്രൈറ്റ്ലി ടു ദ സർഫസ് ലൈക്ക് എ സഡൻ റിക്കവറി ഓഫ് എ ഫോർഗട്ടൺ മെമ്മറി. പെട്ടെന്ന് എന്താണ്, വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി കിടക്കുകയാണ്, സർഫസിൽ ഇങ്ങനെ ഉയർന്ന് പൊന്തി കിടക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു മറന്നുപോയ മെമ്മറി പോലെ പെട്ടെന്ന് റിക്കവറി ആയതുപോലെ അത് സർഫസിലേക്ക് ഇങ്ങനെ പൊങ്ങി വരികയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. 3 months of torture monsoon in the needle-leafed pines, Himalaya rinsed clean glistens in the evening sun. അങ്ങനെ 3 months of torture, 3 മാസത്തെ ടോർച്ചറാണ് എന്നാണ് പറയുന്നത്. ടോർച്ചർ ഓഫ് മൺസൂൺ, 3 മാസമാണ് അങ്ങനെ തുടർച്ചയായിട്ട് ഈ ഒരു മഴ പെയ്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ഹിമാലയസ് എന്താണ്, തുടർച്ചയായി 3 മാസം മഴ പെയ്തതുകൊണ്ട് തന്നെ ഹിമാലയസൊക്കെ റിൻസ്ഡ് ക്ലീനായി ആൻഡ് ഗ്ലിസൺസ് ഇൻ ദ ഈവനിങ് സൺ. അങ്ങനെ ക്ലീൻ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഈവനിങ് സണ്ണിൽ ഹിമാലയസ് ഇങ്ങനെ തിളങ്ങുകയാണ്. അണ്ടിൽ ദ റെയിൻ കാംസ് ഡൗൺ ആൻഡ് സ്റ്റോപ്സ് ബീറ്റിംഗ് മൈ റൂം, ഐ നീഡ് ടു കൺസോൾ മൈ ടൈനി ടിൻ റൂഫ് ഹു ഹാസ് ബീൻ ഓൺ ഡ്യൂട്ടി ഫ്രം ദ ബ്രിട്ടീഷ് രാജ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ ഒരു മഴ അടങ്ങുന്നത് വരെ
ഈ മഴ അടങ്ങിയിട്ട് എൻ്റെ മഴത്തുള്ളികൾ ഇങ്ങനെ റൂമിൻ്റെ മേലെ വന്നിട്ട് ബീറ്റ് ചെയ്യുന്നത് നിർത്തുന്നത് വരെ ഞാൻ എന്താണ് എൻ്റെ റൂമിനെ കൺസോൾ ചെയ്യണം, സമാധാനിപ്പിക്കണം. ഹു ഹാസ് ബീൻ ഓൺ ഡ്യൂട്ടി ഫ്രം ദ ബ്രിട്ടീഷ് രാജ്. കാരണം എന്താണ് ആ ഒരു ഇതിൽ അവരുടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്, അതായത് ഇവർക്ക് കൊടുക്കുന്ന ആകെ ഒരു അഭയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു ഷെഡാണ്, അല്ലെങ്കിൽ ഈ ഒരു ടിന്ന് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനെ കൺസോൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഷെൽട്ടർ കൂടി ഇല്ലാണ്ടാവും. ദിസ് റൂം ഹാസ് ഷെൽട്ടേർഡ് മെനി ഹോംലെസ് പീപ്പിൾ. ഈ ഒരു റൂം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹോംലെസ് ആയിട്ടുള്ള ആളുകളെ ഷെൽട്ടർ ചെയ്തിട്ടുള്ള ഒന്നാണ്. നൗ ക്യാപ്ചേർഡ് ബൈ മംഗൂസസ് ആൻഡ് മൈസ്, ലിസാർഡ്സ് ആൻഡ് സ്പൈഡേഴ്സ് ആൻഡ് പാർട്ട്ലി റെൻറ്റഡ് ബൈ മീ. എ റെൻറ്റഡ് റൂം ഫോർ ഹോം ഈസ് എ ഹംബ്ലിംഗ് എക്സിസ്റ്റൻസ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ആ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ മംഗൂസ്, മൈസ്, എലി, ലിസാർഡ്സ്, പല്ലി, സ്പൈഡേഴ്സ്, എട്ടുകാലി, ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് പാർട്ട്ലി റെൻറ്റഡ് ബൈ മീ. ഇവരൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗികമായിട്ട് ഈ ഒരു റൂം ഞാൻ റെൻ്റ് എടുത്തതുപോലെയാണെന്ന്. കാരണം ആ റൂമിൽ അദ്ദേഹം മാത്രമല്ല താമസിക്കുന്നത്, ഈ പറഞ്ഞ ജീവികളൊക്കെ താമസിക്കുന്നുണ്ട്. എ റെൻറ്റഡ് റൂം ഫോർ ഹോം ഈസ് എ ഹംബ്ലിംഗ് എക്സിസ്റ്റൻസ്. അപ്പോൾ ഒരു വീടിന് പകരം ഒരു റെൻറ്റഡ് റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഹംബ്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. My Kashmiri landlady at 80 cannot return home. We often compete for beauty, Kashmir or Tibet. പിന്നെ അദ്ദേഹം താമസിക്കുന്ന ഒരു റെൻറ്റഡ് റൂമിൻ്റെ ലാൻഡ് ലേഡി ആയിട്ടുള്ള കാശ്മീരി ആയിട്ടുള്ള വനിത, അവർക്ക് 80 ഇയേഴ്സാണ് ഓൾഡ്, അവരുടെ പ്രായം എന്ന് പറഞ്ഞത്. അവർക്ക് എന്താണ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ അവരും ഞാനും തമ്മിൽ പലപ്പോഴും കാശ്മീരാണോ ടിബറ്റാണോ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് എന്ന് പറഞ്ഞിട്ട് മത്സരിക്കാറുണ്ടായിരുന്നു. അതായത് കാശ്മീരിനെയും ടിബറ്റിനെയും തമ്മിൽ കമ്പയർ ചെയ്യാറുണ്ട് എന്നാണ് പറയുന്നത്. എവറി ഈവനിങ് ഐ റിട്ടേൺ ടു മൈ റെൻറ്റഡ് റൂം ബട്ട് ഐ ആം നോട്ട് ഗോയിങ് ടു ഡൈ ദിസ് വേ. അങ്ങനെ എല്ലാ ഈവനിങ്ങിലും ഞാൻ എന്താണ് തൻ്റെ ഒരു റെൻറ്റഡ് റൂമിലേക്ക് തിരിച്ചു വരാറുണ്ട്. ബട്ട് ഐ ആം നോട്ട് ഗോയിങ് ടു ഡൈ ദിസ് വേ. പോയിട്ട് ഒന്നുകൂടി എന്താണ് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങുകയാണ് ഇവിടെ. ഞാൻ എന്താണ് ഇത്തരത്തിലൊരിക്കലും മരിക്കാനായിട്ട് പോകുന്നില്ല. ദർ ഹാസ് ടു ബി സം വേ ഔട്ട് ഓഫ് ഹിയർ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന എന്തെങ്കിലും വഴി ഉണ്ടായിരിക്കണം. ഐ കനോട്ട് ക്രൈ ലൈക്ക് മൈ റൂം. ഐ ഹാവ് ക്രൈഡ് ഇനഫ് ഇൻ പ്രിസൺസ് ആൻഡ് ഇൻ സ്മോൾ മൊമെൻറ്റ്സ് ഓഫ് ഡെസ്പെയർ. അദ്ദേഹം പറയുകയാണ് തൻ്റെ റൂമിനെ പോലെ എന്താണ് എനിക്കിനി കരയാൻ പറ്റില്ല. ഞാൻ ആവശ്യത്തിന് പ്രിസണിൽ വെച്ചിട്ടും 16 തവണ തന്നെ ജയിലിലാക്കിയ ആ ഒരു സമയത്തും അതുപോലെ തന്നെ ഒരുപാട് മൊമെൻറ്റ്സ് ഓഫ് ഡെസ്പെയർ ഉണ്ടായ സമയത്തൊക്കെ ആവശ്യത്തിന് കരഞ്ഞിക്കണ്. അപ്പോൾ ഇനി എനിക്ക് കരയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദർ ഹാസ് ഗോട്ട് ടു ബി സം വേ ഔട്ട് ഓഫ് ഹിയർ. ഐ കനോട്ട് ക്രൈ. മൈ റൂം ഈസ് വെറ്റ് ഇനഫ്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് കടക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരിക്കണം. ഐ കനോട്ട് ക്രൈ. എനിക്കിനി കരയാൻ പറ്റില്ല. മൈ റൂം ഈസ് വെറ്റ് ഇനഫ്. എൻ്റെ റൂം എന്താണ് ഓൾറെഡി നനഞ്ഞതാണ്. അപ്പം ഞാൻ ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഒന്നുകൂടി നനയും, ഒന്നുകൂടി ഫ്ലഡഡ് ആവും. അതുകൊണ്ട് എനിക്കിനി കരയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ റെയിൻ ഡ്രോപ്സ് വിയർ ബോക്സിംഗ് ഗ്ലൗസ് എന്ന് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്ന് പറഞ്ഞാൽ ആൻ ഇമാജറി ടു കൺവേ ദ ഹെവി മൺസൂൺ ഔട്ട് പോറിങ് ഇൻ ദ ഹിമാലയൻ വാലീസ്. ഹിമാലയൻ വാലീസിൽ ഉണ്ടാകുന്ന ഹെവി മൺസൂൺ ഔട്ട് പോറിങ്, ആ ഒരു സമയത്തുള്ള ഹെവി ആയിട്ടുള്ള റെയിനിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇമാജറിയാണ് റെയിൻ ഡ്രോപ്സ് വിയർ ബോക്സിംഗ് ഗ്ലൗസ് എന്ന് പറയുന്നത്. മെമ്മോയർസ് ഓഫ് മൈ പ്രിസൺ ഡേയ്സ്. അതിൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സുണ്ടേനെ ഫസ്റ്റ് 2002 മുംബൈയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെൻ ഹി മെയ്ഡ് എ ഡയറിംഗ് പ്രൊട്ടസ്റ്റ് ഡ്യൂറിങ് ദ വിസിറ്റ് ഓഫ് ചൈനീസ് പ്രീമിയർ ടു ഇന്ത്യ. ചൈനീസ് പ്രീമിയർ ടു ഇന്ത്യ അവരുടെ വിസിറ്റിൻ്റെ ആ ഒരു സമയത്ത് അദ്ദേഹം പ്രൊട്ടസ്റ്റ് നടത്തി. അതായത് അദ്ദേഹം ആൻറ്റി ചൈന ക്യാമ്പയിന് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സ്കെയിലിംഗ് അപ്പ് ടു അൺഫോൾ ദ ടിബറ്റൻ ഫ്ലാഗ് അറ്റ് ദ ഒബ്രോയി ടവേഴ്സ് വെർ ദ പ്രീമിയർ വാസ് സ്റ്റേഷൻഡ്. ഈ ഒരു ചൈനീസ് പ്രീമിയർ നടക്കുന്ന ഒബ്രോയി ടവറിൽ അദ്ദേഹം ടിബറ്റൻ ഫ്ലാഗ് ഇതാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഡിറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ സ്ക്രിബിൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളെയാണ് മെമ്മോയേഴ്സ് ഓഫ് മൈ പ്രിസൺ ഡേയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റൈറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിബറ്റിൻ്റെ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം താമസിക്കുന്ന ഈ ഒരു ധർമ്മശാല എന്ന് പറയുന്നത് 300 ഇയർ ഓൾഡ് ബ്രിട്ടീഷ് മാൻഷനാണ്. ധർമ്മശാലയിൽ
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 300 വർഷം പഴക്കമുള്ള ഒരു ബ്രിട്ടീഷ് മാൻഷൻ്റെ കാര്യമാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോയം അവസാനം എൻഡ് ചെയ്യുന്ന ലൈൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള നോട്ടോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഔട്ട്ലുക്കോട് കൂടിയിട്ട്, അതായത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, തനിക്ക് ഇവിടെ എന്നും നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പോയം എൻഡ് ചെയ്യുന്നത്. താങ്ക് യു ഫോർ വാച്ചിങ്.